അഭിമന്യനായ പോളികാർപോസ് തിരുമേനി, വന്യരായ റമ്പാച്ചന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, വാത്സല്യമുള്ളവരെ, ഈ ദേവാലയത്തിൻ്റെ കാവൽ പിതാക്കന്മാരായ മാർ പത്രോസ് പൗലോസ് ലേഖന്മാരുടെ ഓർമ്മ നാം കൊണ്ടാടുകയാണല്ലോ. സഭയിൽ ആഗമാനം ഈ രണ്ട് പരിശുദ്ധ സ്ലേഹന്മാരെ സഭ ഓർക്കുന്നു. ഇവരുടെ സ്ലേഹന്മാരുടെ നാമത്തിൽ നാം കഴിഞ്ഞ 12 ദിവസമായി നോമ്പ് നോറ്റ് വരികയായിരുന്നു. ഈ നോയമ്പിലൂടെ ഈ പരിശുദ്ധരുടെ മധ്യസ്ഥതയിൽ അഭയം തേടുന്നതിലൂടെ സഭ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് സ്ലിഹാ നോയമ്പിൽ, സന്ധ്യാ നമസ്കാരത്തിൽ, പ്രാർത്ഥനയിൽ പ്രത്യേകം ചൊല്ലേണ്ടതായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനയിലെ 2-3 വാചകങ്ങൾ ഞാനൊന്നെടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളും നോമ്പാലും പ്രാർത്ഥനയാലും സൽപ്രവർത്തികളാലും നിന്നോട് ചേർന്ന് നിനക്കിഷ്ടമുള്ളവരായിരിക്കാനും നിന്റെ തിരുവിഷ്ടം ചെയ്ത് ജീവിപ്പാനും ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണമേ. വീണ്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നോടുള്ള സ്നേഹത്താൽ മാർ പത്രോസ് ലേഖ തലകീഴായുള്ള മരണത്തിനും മാർ പൗലോസ് ലേഖ വാളിൻ്റെ മൂർച്ചയ്ക്കും നിന്റെ തിരുനാമത്തിനും വേണ്ടി തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഞങ്ങളും നിന്നെ സത്യമായി സ്നേഹിച്ച് തിരുനാമത്തിനു വേണ്ടി കഷ്ടതകളും ഞെരുക്കങ്ങളും സഹിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 3-ാമത് അവസാനമായി സന്ധ്യയുടെ പ്രാർത്ഥന പൂർത്തീകരിക്കുന്നത് ആത്മാവിനെയും ശരീരത്തെയും അഗ്നിനരകത്തിൽ ഇടുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവാനും ശരീരത്തെക്കാൾ ആത്മവെടുപ്പിനെയും വിശുദ്ധിയെയും കരുതി ക്രിസ്ത്യാനികൾക്ക് ഉചിതമായ പ്രകാരം ജീവിപ്പാനും നിന്റെ കൃപ ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. ഇതിലെ പ്രസക്തമായ 3 വാക്യങ്ങൾ, വാചകങ്ങൾ ഞാൻ എടുത്തു വായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആത്യന്തികമായി ഈ നോയമ്പനുഷ്ഠാനത്തിലൂടെ ഈ രണ്ട് പരിശുദ്ധരായ സ്ലീഹന്മാരുടെ ഓർമ്മ സംയുക്തമായി കൊണ്ടാടുന്നതിലൂടെ സഭാവിശ്വാസികൾ പ്രാപിക്കേണ്ട അനുഭവത്തെക്കുറിച്ച് പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് തിരുഹിതപ്രകാരം ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും കൃപ ലഭിക്കണം. ദൈവ തിരുനാമത്തിനു വേണ്ടി കഷ്ടത സഹിക്കാനുള്ള ശക്തി തരണം. ആത്മവെടുപ്പിനെയും വിശുദ്ധിയെയും കരുതി ക്രിസ്ത്യാനിക്ക് ഉചിതമായ പ്രകാരം ജീവിക്കാനുള്ള കൃപ ലഭിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട MC കുര്യാക്കോസ് അച്ഛൻ ആമുഖ വാക്കുകളിൽ സൂചിപ്പിച്ചു, കർത്താവിനെ പ്രതി, കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഈ രണ്ട് പിതാക്കന്മാർ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾ, ക്ലേശതകൾ, ഒരാൾ രണ്ടുപേരും രക്തസാക്ഷികളായി തീരുകയായിരുന്നു. ഒരാളുടെ ആഗ്രഹം പറഞ്ഞു, എന്നെ തലകീഴായിട്ട് വേണം ക്രൂശിക്കാനെന്ന്. എനിക്ക് കർത്താവിൻ്റെ പാദങ്ങളെ ചുംബിച്ചുകൊണ്ട് വേണം മരിക്കാൻ, അതുകൊണ്ട് എന്നെ തലകീഴായിട്ട് ക്രൂശിക്കണം. പൗലോസ് ലീഹ വാളിന് ഇരയായി തീരുകയായിരുന്നു. ഞാൻ ഈ രണ്ട് പരിശുദ്ധരായ സ്ലീഹന്മാരുടെ ജീവിതത്തിൽ നിന്ന് കാണുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഭവം, അവർ പ്രാർത്ഥിച്ചു, അവർ ദൈവഗത പ്രകാരം ജീവിച്ചു എന്നുള്ളതൊക്കെ അടിവരയിട്ടുകൊണ്ട് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ദ റോൾ ഓഫ്
suffering in the formation of a saint or a disciple. ഒരു പരിശുദ്ധന്റെയോ ഒരു ശിഷ്യന്റെയോ രൂപീകരണത്തിൽ സഹനത്തിനുള്ള സ്ഥാനം. What glorifies a Christian life? എന്താ ഒരു ക്രിസ്തീയ ജീവിതത്തെ ശ്രേഷ്ഠമാക്കി തീർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറുപടി, It is nothing but sufferings that glorifies a Christian life. സഹനമാണ് ക്രിസ്തീയ ജീവിതത്തെ മഹത്വീകരിക്കുന്നത്, ശ്രേഷ്ഠതപ്പെടുത്തുന്നത്, ശോഭാപൂർണമാക്കി തീർക്കുന്നത്. നിങ്ങൾ ഏത് പരിശുദ്ധന്റെയും ശുദ്ധമതിയുടെയും ജീവിതം പരിശോധിച്ചു നോക്കിക്കൂ, അവരെല്ലാം ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ലോകപ്രകാരമുള്ള തിക്ത അനുഭവങ്ങളും അനുഭവിച്ചവരും സഹിച്ചവരുമായിരുന്നു. അവരുടെ ആധ്യാത്മികത എന്ന് പറയുന്നത്, സ്പിരിച്വാലിറ്റി, ഇതിൽ നിന്ന് അകന്നു ജീവിക്കാനുള്ള ശ്രമമല്ല, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് സഹിച്ചും വഹിച്ചും പരാതിയും പരിഭവവുമില്ലാതെ മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് അവരുടെ ആധ്യാത്മികത. ഇന്നിത് പറഞ്ഞാൽ വില പോകുകയില്ലെന്നുള്ളത് എനിക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നതും, ഇന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ജീവിതം, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പെയിൻ ഫ്രീ ആൻഡ് ട്രബിൾ ഫ്രീ, മാർജിൻ ഫ്രീ മാർക്കറ്റ് പോലെ, വേദനയില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, കുഞ്ഞുനാളിൽ ഈ പരന്ന കല്ല് വെള്ളത്തിൻ്റെ, വെള്ളം പൊങ്ങിക്കിടക്കുമ്പോൾ ചരിഞ്ഞ് നിന്ന് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ചരിഞ്ഞ് പരന്ന കല്ലുകൾ എറിഞ്ഞിട്ടുണ്ട്. കല്ലുകൾ തെന്നി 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 പോകുന്നത് പോലെ ജീവിതം ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്നുള്ളതാണ് ഇന്നെല്ലാവരുടെയും പൊതുവെ ഉള്ള ആഗ്രഹം. പക്ഷേ ഞാൻ എൻ്റെ എളിയ അന്വേഷണത്തിൽ അങ്ങനെ ഉള്ള ഒരു ശ്രേഷ്ഠ ജീവിതവും എനിക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏത് പരിശുദ്ധന്റെയും ശുദ്ധമതിയുടെയും ജീവിതം എടുത്തു നോക്കിക്കൂ, നാം നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവിച്ചതോ അനുഭവിക്കുന്നതിനേക്കാൾ ആഴമായ വേദനകൾ പ്രയാസങ്ങൾ അനുഭവിച്ചവരായിരുന്നു. ആ അനുഭവമാണ്, ആ വേദനകളുടെ ഉൾക്കൊള്ളലാണ്, അതിനെ സന്തോഷത്തോടുകൂടിയുള്ള സ്വീകരിക്കലാണ് അവരുടെ ജീവിതത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിച്ചതും അതിനെ കൂടുതൽ ശോഭയുള്ളതാക്കി തീർത്തതും. നെൽസൺ മണ്ടേല നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ആഫ്രിക്കൻ ഗാന്ധി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതപ്പെട്ട ഒരു വാക്യം ഞാൻ എവിടെയോ കാണുകയുണ്ടായി, ഡിഫിക്കൽട്ടീസ് ബ്രേക്ക് സം പീപ്പിൾ ബട്ട് ഇറ്റ് മേക്ക് അതേഴ്സ്. പ്രയാസങ്ങൾ, വേദനകൾ, ദുരിതങ്ങൾ, ദുഃഖപൂർണമായ സാഹചര്യങ്ങൾ, ഇറ്റ് ബ്രേക്ക് സം പീപ്പിൾ, ചിലരെ അത് തകർക്കും. But it make others, മറ്റുള്ളവരെ അത് എന്താ പറയുന്നത്, ചിലരെ വാർക്കും, ചിലരെ അത് രൂപപ്പെടുത്തും. ഈ സ്ലീഹന്മാരുടെ, സഹദേന്മാരുടെ സഭ
പരിശുദ്ധരായി അംഗീകരിച്ചിരിക്കുന്ന പിതാക്കന്മാരുടെ ജീവിതത്തിൽ കഷ്ടതകളും ദുരന്തങ്ങളും അവരെ തകർക്കുകയല്ലായിരുന്നു, അവരെ വാർക്കുകയായിരുന്നു, രൂപപ്പെടുത്തുകയായിരുന്നു, ക്രമപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ടാ പ്രസിദ്ധ ഇംഗ്ലീഷ് കവി ജോൺ ബെനിയന്റെ കവിതയിൽ ഒരു ഭാഗം പറയുന്നുണ്ട്, ഡാർക്ക് ക്ലൗഡ്സ് ബ്രിങ് റെയിൻ വെയർ ആസ് ബ്രൈറ്റ് വൺസ് ഡു നോട്ട്. എന്താ ജോൺ ബെനിയൻ പറയുന്നത്? നമുക്കറിയാവുന്ന പൊതുതത്വമാണ്, ഡാർക്ക് ക്ലൗഡ്സ് കാർമേഘങ്ങളാണ് മഴ കൊണ്ടുവരുന്നത്, വെയർ ആസ് ബ്രൈറ്റ് വൺസ് ഡു നോട്ട്. തെളിഞ്ഞ മേഘങ്ങൾ മഴ പെയ്യുകയില്ല. ഇത് ക്രിസ്തീയ ജീവിതവുമായിട്ട് കൂട്ടിവെച്ച് വായിച്ചാൽ ജീവിതത്തിലെ വേദനാജനകമായ സാഹചര്യങ്ങളാണ് ദൈവകൃപയുടെ ഒഴുക്കിനെ മുഖാന്തരമാക്കി തീർക്കുന്നത്. ഞാൻ പരിശുദ്ധരായ പത്രോസ് പൗലോസ് ലീഹന്മാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളോടുള്ള പ്രയാസങ്ങളോടുള്ള പ്രതികരണം കാണുന്നത് ഈ അനുഭവത്തിൽ ആണ്. ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നത് പരിശുദ്ധനായ പത്രോസ് ലീഹായുടെ ഒന്നാം ലേഖനം 4:12 വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവീൻ. പത്രോസ് ലീഹ സ്വന്തം അനുഭവത്തിലൂടെ ഓർമ്മിപ്പിക്കുക, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവീൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. 16 പറയുന്നുണ്ട്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. ജീവിതത്തിലെ പ്രയാസപൂരിതമായ സാഹചര്യങ്ങളോട് നമുക്കുണ്ടാകേണ്ട സമീപനം, പ്രതികരണം ഏത് വിധത്തിലാണ് ആയിരിക്കണമെന്ന് പരിശുദ്ധനായ പത്രോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഡിഫിക്കൽട്ടീസ് ബ്രേക്ക് സം പീപ്പിൾ ബട്ട് ഇറ്റ് മേക്ക് അതേഴ്സ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസിദ്ധീകരണത്തിൽ നിങ്ങൾ അരുൺ ഷൂറി എന്ന് പറയുന്ന നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെയായ ഒരാളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന് 1 ഉള്ളൂ, 41 പ്രായം. ഈ കുഞ്ഞ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന അവസ്ഥയിലാണ് ജനിച്ച് ഇപ്പോൾ 41 ഈ 41 ഒറ്റ മകനേ ഉള്ളൂ. ഈ മകൻ്റെ എല്ലാ കാര്യങ്ങളും അപ്പനും അമ്മയുമാണ് നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അടുത്തിട പാർക്കിൻസൺസിൻ്റെ രോഗത്തിന് അടിമപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, ഇടത് കൈകൊണ്ട് മകൻ്റെ വീൽ ചെയറും വലത് കൈകൊണ്ട് ഭാര്യയുടെ വീൽ ചെയറും ഉന്തിക്കൊണ്ട് നടക്കുന്ന ഒരു മഹാൻ. കേന്ദ്രമന്ത്രിയായിരുന്നു, ലോകമറിയുന്ന ഒരു പത്രപ്രവർത്തകനാണ്, ലോകമാദരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്,
ഈ രണ്ട് വീൽ ചെയറുകളുടെ ഇടയിൽ ഇരുന്ന് ഏതാണ്ട് 25 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയെന്നാണ് ഞാൻ വായിച്ച ആ കുറിപ്പിൽ കണ്ടത്. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുമോ? നമ്മുടെ നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കും, ഞാനായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും ദോഷി എന്നോർക്കാറുണ്ട്, എൻ്റേത് മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് കരുതാറുണ്ട്. പക്ഷേ മഹാന്മാരൊക്കെ ലോകം ആദരിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതത്തിലെ സ്വകാര്യ ദുഃഖങ്ങളും അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളും അവരതിനെ അഭിമുഖീകരിക്കുന്നതും നമ്മൾ ആരെങ്കിലും അറിയാറുണ്ടോ? 41 വയസ്സ് പ്രായമുള്ള ഒരു മകൻ്റെ എല്ലാ ശുശ്രൂഷകളും ഒരപ്പനും അമ്മയും ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ചെയ്തു വരുന്ന കാലഘട്ടത്തിൽ അത് ചെയ്തുകൊണ്ടിരുന്ന അമ്മ പാർക്കിൻസൺസ് ബാധിച്ച് വീൽചെയറിലാകുന്നു. ഏക മകൻ ഇടത്തെ വശത്തെ വീൽചെയറിൽ, സഹധർമ്മിണി വലത്തെ വശത്തെ വീൽചെയറിൽ. ഇടത് കൈകൊണ്ട് മകൻ്റെ വീൽചെയറും വലത് കൈകൊണ്ട് ഭാര്യയുടെ വീൽചെയറും ഉന്തി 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 ഓരോ ദിവസവും ചെലവഴിക്കുന്ന അരുൺ ഷൂറി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഒബ്സർവേഷൻ കൂടെ ഞാൻ വായിക്കാം. ജീവിതം അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിയപ്പോഴും അരുൺ ഷൂറി നിരാശയിലേക്കോ നിലതെറ്റിയ ആത്മീയതയിലേക്കോ വീണില്ല. ഡൽഹിയിലെ തൻ്റെ വീട്ടിൽ മകൻ്റെയും ഭാര്യയുടെയും മുഖ്യ പരിചാരകനായി ആ മനുഷ്യൻ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. ഡിഫിക്കൽട്ടീസ് ബ്രേക്ക് സം പീപ്പിൾ ബട്ട് ഇറ്റ് മേക്ക് അതേഴ്സ്. Dark clouds bring rain, whereas bright ones do not. Amen.